അങ്ങോട്ട് പോകത്തെ മഴയാണ് ഗൈസ്. പിന്നെ ഇത് നമ്മളിന്ന് ചാലഞ്ച് ചെയ്യാൻ പോകുന്നത്. ആ ചാലഞ്ച് വെച്ചാൽ ക്യൂബിൽ നമ്മൾ ചാലഞ്ച് ചെയ്യാൻ എടുക്കണം. അപ്പൊ ഇവനുമാണ് ഇതാ ഇവൻ രണ്ടാളാണ് ചാലഞ്ചിന് നമ്മളിത്. ഒരു ക്യൂബേ ഉള്ളൂ, 2 ക്യൂബ് ഇല്ല. ഏഴത്തെ വീടിന് ഒരു ക്യൂബ് അത് പരതാൻ പോയിട്ടുണ്ട്. ഞാൻ ആ ചാലഞ്ചിന് പോയാലോ. അപ്പൊ ഗൈസ് ക്യൂബ് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ട ഷഫ്ലായിട്ടുണ്ട്. നിങ്ങളവിടെ ടീമർ വെച്ചിട്ടുണ്ട്. ഒരു മിനിറ്റ് വെച്ചാ എത്ര മിനിറ്റ് ആണെന്നാണ് നോക്കുന്നത്. എത്ര ഈശ്വരാക്കി എത്ര മിനിറ്റ് ആണെന്ന്, എത്ര ടൈമാണ് ഇപ്പോൾ 21, 22 സെക്കൻഡ്സ്, 23. നമ്മുടെ ടൈമർ. ഇതിന് ടൈം പോന്നേയില്ല. 26 എത്രയല്ലോ അപ്ലൂ. അപ്ലൈ 30, 31, 32, 33, 34. 1 മിനിറ്റ് ആകും ഗൈസ്. ഉറപ്പാണ്, ഉറപ്പില്ല. ഒരിതായി 42, 54, 57, 58, 70, 81, 81 അനിയടുക്കെത്തി. 24, 25 കാണിക്ക് പോട്ടാണ്. ഇപ്പോൾ ടൈമർ നമ്മൾ പോയിട്ടുണ്ട്. നമ്മൾ ഇതാണ് ഇപ്പോൾ 15 സെക്കൻഡ്. എത്ര ഭയങ്കരത്തിലാണ് വേണ്ടത്. ആരാണ് ഫസ്റ്റ് എന്താ നോക്കാം. എനിക്ക് തോന്നുന്ന ഇവനാണ് ഫസ്റ്റ്. കാരണം എനിക്ക് പഠിപ്പിച്ചത് ഇവനും വേറൊരു കൂട്ടുകാരനാണ്. വേറൊരു കൂട്ടുകാരൻ വീട്ടിലാണ് ഒരുമിച്ചിരിക്കുന്നത്. സ്റ്റോപ്പ് ആക്കണം. അപ്പം തന്നെ സ്റ്റോപ്പ് ആക്കണം. ആവുമ്പോൾ തന്നെ 2 മിനിറ്റ് ആയി. 2 മിനിറ്റ് ആയി ഗൈസ്. 2 മിനിറ്റ് തേങ്ങ ഇപ്പോൾ 2 മിനിറ്റും 12 സെക്കൻഡുമാണ് ഗൈസ്. കറക്റ്റ് നോക്കാം. ശരിയാക്കില്ല. ഇതുപോലെ നല്ല രസമാണ്. ഞാൻ സബ്സ്ക്രൈബ് ഇപ്പോൾ തുടങ്ങിയിട്ടിരിക്കുന്ന ചലഞ്ച് ഇവനാണിപ്പോൾ ചലഞ്ചിന് ഇന്നിപ്പെടേണ്ട ഇവനാണ്. 1, 2, 3 സ്റ്റാർട്ട്. ബർലോ ഇപ്പോൾ ടൈമർ ഇതാവാനായി തോന്നുക. ടൈമർ വേണ്ടില്ല ഗായ്സ്. അവൻ ജയിക്കും തോന്നുന്നു ഗായ്സ്. 5 സെക്കൻഡ്. എന്ത് നൽകുക? 48 ആയി ഗായ്സ്. 48. 1:48. ദീപൻ്റെ ആവാനായി ഗായ്സ്. അടുത്തടുത്ത് വരുന്നുണ്ട്. തായി ഗായ്സ്. ഇതാ കണ്ടില്ലേ ജസ്റ്റ് रेड लाइट आई गाइस
1:35 സെക്കൻഡാണ്. അപ്പോൾ മുന്നേറാവാനായി. അപ്പോൾ നിങ്ങൾ ഇനി യൂട്യൂബ് ഇത് അറിയിക്കണമെന്ന് ഇപ്പോൾ കമൻറ്റ് ചെയ്യുക. ഇങ്ങനെ ചാലഞ്ചോ അങ്ങനത്തെ ഒന്നും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ആക്കാത്തവർ സബ്സ്ക്രൈബ് ആക്കാം. കൂടാതെ സബ്സ്ക്രൈബ്